ഹായ് എവ്രിവൺ, ഞാൻ ഡോക്ടർ അനു. നിങ്ങൾക്ക് സ്ഥിരമായി തുമ്മലുള്ള വ്യക്തികളാണോ എങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യത്തേത്, ദിവസവും 1 സ്പൂൺ തേനിൽ 1 നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് രാവിലെ കഴിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായി, 1 ഗ്ലാസ് വെള്ളത്തിലേക്ക് അര കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് അതിലേക്ക് തേനും ചേർത്ത് ദിവസവും കുടിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ടത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വെളുത്തുള്ളിയുടെ അളവ് കൂടുതലാക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കുള്ള അലർജി പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. ഫോളോ മീ ഫോർ മോർ ഹെൽത്ത് ടിപ്സ്.